പോരാളികൾക്ക് നിങ്ങളുടെ കരുതൽ നൽകൂ, അങ്ങനെ കൊറോണ വൈറസിൽ നിന്നും രാജ്യത്തിന് മോചനം നൽകൂ. ഹലോ ഹലോ വിമല, കപ്പ പറിക്കണ്ടേ? ഇന്ന് തീയതി 23 ആയിരിക്കുമാണ് നമ്മുടെ കപ്പപ്പൊടി മഹോത്സവം. ഇപ്പൊ തന്നെ തുടങ്ങും, ബാക്കി നമുക്ക് കപ്പ പറിക്കുന്ന സ്ഥലത്ത് വെച്ച് കാണാം. നമ്മളിപ്പോ കപ്പ പറിക്കാനായിട്ട് കപ്പത്തോട്ടത്തിലോട്ട് ഇതാ പോവുകയാണ്. ഉദയോടുത്തെ ചങ്കുകായി ഞങ്ങള് സത്യം പറഞ്ഞ കൊറോണയുടെ സമയത്ത് വെറുതെ ഒരു നമ്മുടെ കപ്പത്തോട്ടമൊക്കെ എടുത്തിട്ട് വെറുതെ കുറച്ച് ഒരു 100 കപ്പം കൂടി ഞങ്ങൾ നട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങള് 6 മാസം മുന്നെയാണ് സത്യം പറഞ്ഞ ഈ തോട്ടത്തിലോട്ട് തന്നെ വന്നിട്ടുള്ളത്. അതിന് ശേഷം ഇവിടെ വളമിടാനും മറ്റേ വിമിലിങ്ങാണ്ട് ഒരു പ്രാവശ്യം വന്നു. അവിടെ നിറച്ചും കാട് പിടിച്ച് കിടക്കുവാണ്. അപ്പോൾ ഈ ഓരോന്ന് പറിക്കും പറയും, ഇതുകൊണ്ടാണ് നിറച്ചും കാടാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ചുറ്റിനും ഇവിടെ നിറച്ചും കാടാണ്. അപ്പം എന്നാ കപ്പ പറിക്കാനായിട്ട് വളരെയധികം പാടൊന്നുമില്ല. വിമലിന് ശരിക്കും കപ്പ പറിച്ച് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. എല്ലാവരുടെയും കട്ടൊക്കെ പറിച്ച് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ് വിമല്. അപ്പം എന്നാ കളറ പൊട്ടിച്ച് നോക്കട്ടെ, അങ്ങനെ കൈപ്പെട്ടോടെ കുഞ്ഞു പോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇത്രയും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല. മൊത്തം തുറപ്പന്മാർ കൊണ്ടുവന്നാണ് വിചാരിച്ചത്. പക്ഷേ തുറപ്പന്മാരൊക്കെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചൊക്കെ കൊണ്ടുപോയിട്ട് പോകും. അപ്പം ഞങ്ങൾ കഷ്ടപ്പെട്ടതിനുള്ള ഫലം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത്രയൊക്കെ കപ്പ ഞങ്ങൾ പ്രതീക്ഷയല്ല. അപ്പം കപ്പ കുറേ കിട്ടി. അപ്പം നാളത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ കപ്പ മൊത്തം വേവിച്ച് ഒന്നെങ്കിൽ എല്ലുകപ്പ ഉണ്ടാക്കും, ഇല്ല കോഴിക്കറിയും കൂട്ടി ഞങ്ങളിവിടുത്തെ ഉദയപുരത്തെ ചങ്ക് പിള്ളേരെല്ലാവരും കൂടെ കൂടി അടിച്ചു പൊളിക്കാനാണ് ഇപ്രാവശ്യത്തെ പ്ലാൻ. ക്രിസ്മസ് ഞങ്ങൾ നാളെ തകർക്കും. പടക്കം പൊട്ടിയരായിട്ടും അതായിട്ടും ഇതായിട്ടും ചാലിനടക്ക് ഇതുവഴി സഞ്ചാരം ഉണ്ടെന്നാണ് കേട്ടത്. ഇല്ല ചാലിനെ, ബിഗിൽ മാത്രം ആത്മാർത്ഥമേ ഉള്ളൂ. ഇതല്ല ബിഗിൽ, ഇത് നമ്മുടെ ദത്തൻ. ഭയങ്കര ആള് ഭയങ്കര മടിയനാണ്. പോകുന്ന പോക്ക് കണ്ടറിയോ ഇതുണ്ടോ? സത്യം പറഞ്ഞ ലോക്ക്ഡൌണിന്റെ സമയത്ത് വെറുതെ വീട്ടിൽ ഇരുന്ന് മടുത്തപ്പം ഇതുപോലെ ഞങ്ങൾക്ക് നമ്മുടെ വീടിന്റെ തൊട്ട് മേളിൽ രാജ്ചേട്ടൻ, ആ രാജ്ചേട്ടന്റെ പറമ്പ് നമുക്ക് വിട്ടു തന്നായിരുന്നു. അങ്ങനെ പിള്ളേരെ സംഘടിപ്പിച്ച് ഇതുപോലെ ഈ ചെറിയൊരു പറമ്പാട്ടത്, ഇത് വലിയ പറമ്പൊന്നുമല്ല, വളരെ ചെറിയൊരു പറമ്പാണ്. ഈ പറമ്പിൽ ഒരു 100 മോട് കപ്പയാണ് ഞങ്ങൾ അന്ന് ഇട്ടത്. ഇട്ട അതല്ല എൻ്റെ വലിയ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരും കപ്പയൊക്കെ ഇട്ട് കഴിഞ്ഞ് ലാസ്റ്റ് സമയത്താണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞ ഇവിടെ ഈ പറമ്പിൽ കപ്പ കൊണ്ടിരുന്നത്. അപ്പോൾ ഇട്ടപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു കർത്തവാവ് എടുത്തു, അതുകൊണ്ട് ഇനി കപ്പ ഇട്ടിട്ട് കാര്യമില്ല, എന്നാ കിഴങ്ങ് അവിടെ പിടിക്കത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ അല്ലേടാ ശരിക്കും പറഞ്ഞാൽ നിരുത്സാഹപ്പെടുത്തിയില്ല എല്ലാവരും.
ആ നിരുത്സാഹപ്പെടുത്തിൽ നിന്നും അന്ന് ഈ പറമ്പ് മൊത്തം വെട്ടി തെളിച്ച് ഇവിടെ ഞങ്ങൾ കപ്പയിട്ടു. ആ കപ്പയിട്ടുകൊണ്ട് ഞങ്ങൾക്ക് നഷ്ടം ഒന്നും വന്നിട്ടില്ല. കാരണം നാളത്തെ ദിവസം അന്ന് കപ്പയിട്ടപ്പോഴേ ഞങ്ങൾ തീരുമാനിച്ചതാണ്, അന്ന് കപ്പയിട്ടപ്പോഴേ ഞങ്ങൾ തീരുമാനിച്ചതാണ് ഡിസംബർ 24 അന്ന് കഷ്ടപ്പെട്ടതും കഷ്ടപ്പെടാത്തതുമായിട്ടുള്ള ഉദയപരത്തെയുള്ള എല്ലാ ചങ്ക് പിള്ളേരും കൂടി ആ ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് ഈ കപ്പ ഞങ്ങൾ തീർച്ചയായിട്ടും കപ്പ വെച്ച് കപ്പ ബിരിയാണിയോ അല്ലെ കപ്പയും കോഴിക്കറിയോ എന്ത് തന്നെ ആയിക്കോട്ടെ അന്ന് ഞങ്ങൾ വെക്കുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞാണ്. അപ്പം ഒരു 6 മുമ്പത്തെ ഒരു അധ്വാനത്തിൻ്റെ ഫലം ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ നാളത്തെ ഒരു ദിവസം ഞങ്ങൾ അടിച്ചു പൊളിക്കും, പടക്കം പൊട്ടിച്ചും അതാക്കി ഇതാക്കിയൊക്കെ ക്രിസ്മസിൻ്റെതായിട്ടുള്ള എല്ലാ ഇതിലും ഞങ്ങൾ അടിച്ചു പൊളിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ക്രിക്കറ്റും ഫുട്ബോളും കളിക്കുന്ന ഗ്രൗണ്ട് ഉണ്ട് മേളിൽ, അവിടെ വിറകൊക്കെ കൂട്ടി ഒരു വ്യത്യസ്തമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങൾ നാളത്തെ ദിവസം ഞങ്ങൾ അടിച്ചു പൊളിക്കത്തില്ല. അപ്പൊ ഞങ്ങൾ ക്രിസ്മസ് ആഘോഷം ഇതാ ഇവിടെ നിന്ന് ഇതാ തുടങ്ങാൻ പോവുകയാണ്. വിമല ഗുണ്ട് പൊട്ടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ക്രിസ്മസ് ആഘോഷം തുടങ്ങാൻ പോകുന്നത്. കത്തിക്കല്. പറിച്ചിരിക്കുകയാണ്. അപ്പൊ നാളത്തെ ദിവസത്തെ കാര്യം പറഞ്ഞല്ലോ അടിച്ചു പൊളിക്കും. ഞങ്ങള് അടുത്ത ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വ്ളോഗായിരിക്കും നാളെ വരുന്നത്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തോ ലൈക്ക് ചെയ്യാത്തോ ഓക്കെ. അപ്പൊ നാളത്തെ വീഡിയോയുമായി, നാളത്തെ അടിപൊളി വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. ഓക്കെ.